വെൽക്കം ടു കാൻഡ ലാസ്റ്റ് സിക്സ് അക്കാഡമി. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടറ്റ് കാറ്റഗറി 3 മാത്തമാറ്റിക്സ് ഓൺലൈൻ കോച്ചിംഗ് ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന സർക്കിൾസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ജസ്റ്റ് നോക്കാം, ഇവിടെ നമ്മളിത് ഇങ്ങനെ ഒരു സർക്കിള് ഞാനിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഈ സർക്കിളിന്റെ സെന്റർ ഓ ആണെന്നും വിചാരിക്കുക. ഓക്കെ, ഇനി തന്നെ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിലേക്ക് ഞാൻ ഇവിടെ നിന്നും ഒരു ടാൻജന്റ് ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ്. ദെൻ ഈ ഒരു പോയിന്റിൽ നിന്നും ഒരു ടാൻജന്റ് മാർക്ക് ചെയ്യുന്നു, ഈ രണ്ട് ടാൻജന്റും കൂടി ഇവിടെ കമ്പൈൻ ചെയ്യുന്നു. ദെൻ ഇവിടെ ഞാനിങ്ങനെ ഒരു ടാൻജന്റ് ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ്. ഈ ഒരു പോയിന്റിനെ പോയിന്റ് പി എന്ന് മാർക്ക് ചെയ്യാം, ഇതിനെ നമുക്ക് പോയിന്റ് ക്യൂ എന്ന് മാർക്ക് ചെയ്യാം, ഇതിനെ എ എന്ന് മാർക്ക് ചെയ്യാം, ഈ പോയിന്റിനെ ബി എന്ന് മാർക്ക് ചെയ്യാം, ഈ പോയിന്റിനെ ആർ എന്ന് മാർക്ക് ചെയ്യാം, ഈ പോയിന്റിനെ എക്സ് എന്ന പേരിലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, റെപ്രസെന്റ് ചെയ്യാൻ പറ്റുകയാണെന്ന് വിചാരിക്കുക. ഇങ്ങനെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫിഗറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കുറച്ച് ഐഡിയകളുണ്ട് പ്രോബ്ലം ചെയ്യുമ്പോൾ ഓർക്കാൻ വേണ്ടിയിട്ട്. എക്സ് പി സമം എന്താണ് വരിക? എക്സ് ക്യൂ ആണ് വരിക. ഇതിൽ എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണ്? എക്സ്റ്റേണൽ പോയിന്റ് ആണ് അല്ലേ. അപ്പൊ എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ്റ്റേണൽ പോയിന്റ് ആണ്. അപ്പൊ ഈ എക്സിൽ നിന്നും ഈ പിയിലേക്കുള്ള ദൂരവും ഈ എക്സിൽ നിന്ന് ഈ ക്യൂവിലേക്കുള്ള ദൂരവും എന്തായിട്ട് മാറും? സെയിം ആയിട്ട് മാറും എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ എ പി സമം എന്തായിരിക്കും? എ ആർ ആയിരിക്കും. അപ്പൊ ഇവിടെ എ എന്ന് പറയണതും എന്ത് തന്നെയാണ്? മറ്റൊരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. സിമിലർലി ബി ക്യു ഈസ് ഈക്വൽ ടു ബി ആർ ആണ് വരിക. ഇവിടെ ബി എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. സോ ഇതിന് ഇക്വേഷൻ നമ്പർ 1, ഇതിന് ഇക്വേഷൻ നമ്പർ 2, ഇതിന് ഇക്വേഷൻ നമ്പർ 3 എന്നും മാർക്ക് ചെയ്യാം. ഇനി ഇക്വേഷൻ നമ്പർ 1 പ്രകാരം നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇക്വേഷൻ നമ്പർ 1 പ്രകാരം എക്സ് പി ഈസ് ഈക്വൽ ടു എക്സ് ക്യൂ എന്ന പേരിൽ പറയാം. ഇനി എക്സ് പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? എക്സ് മുതൽ ഈ വരെയുള്ള ദൂരം. എക്സ് പി എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് എ പ്ലസ് എ പിക്ക് ഈക്വലന്റ് ആണ്. എക്സ് ക്യൂ എന്ന് പറഞ്ഞാൽ എക്സ് ബി പ്ലസ് ബി ക്യൂന് ഈക്വലന്റ് ആണ് അല്ലെ. ഫ്രം ഫിഗർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ എക്സ് എ പ്ലസ് എ പി സമം എക്സ് ബി പ്ലസ് നമുക്ക് എന്ത് പറയാൻ പറ്റും? ബി ക്യൂ എന്ന് നമുക്ക് പറയാം. ശരിയാണല്ലോ. ഓക്കെ, ഇനി നമുക്കറിയാം എ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തിന് തുല്യമാണ്? എ ആറിന് തുല്യമാണ്. ബി ക്യൂ എന്ന് പറയുകയാണെങ്കിൽ അത് ബി ആറിനും തുല്യമാണ്. സോ എക്സ് എ പ്ലസ് എ ആർ സമം എക്സ് ബി പ്ലസ് ബി ആർ എന്ന പേരിൽ പറയാം. ഇതിനും ഈ ഒരു ഇക്വേഷനും ഇത്രയും കണ്ടീഷൻസിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് പ്രോബ്ലംസ് പരീക്ഷയ്ക്ക് ചോദിച്ച് വരാറുണ്ട്. സോ അതുകൊണ്ടാണ് ഈ ഒരു പ്രത്യേകമായിട്ട് ഈ ഒരു ഫിഗർ നമ്മൾ ജനറൽ ആയിട്ട് ഇവിടെ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകമായിട്ടൊന്ന് ഓർത്തിരിക്കാം. അപ്പൊ ഇനി ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ന്യൂമറിക്കൽ പ്രോബ്ലംസ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ആ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാം? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പോ ആ ഒരു ചോദ്യം എങ്ങനെ സോൾവ് ചെയ്യാം, അതിന്റെ ടെക്നിക്സ് എന്താണ് എന്നാണ് നമ്മൾ ഇനി എക്സ്പ്ലെയിൻ ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ K.TET 3 സർക്കിളിന്റെ കേസിൽ വരുന്ന അഞ്ചാമത്തെ ന്യൂമറിക്കൽ പ്രോബ്ലം ആണല്ലോ, അഞ്ചാമത്തെ ന്യൂമറിക്കൽ പ്രോബ്ലം ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫിഗറും കാര്യങ്ങളൊക്കെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. സോ ഒ പി പ്രപ്പോർഷണൽ ടു പെർപെൻഡിക്കുലർ ടു പി ടി ആണെന്ന് പറയാം. സോ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആംഗിൾ ഒ പി ടി ഈസ് ഈക്വൽ ടു 90° ആണെന്ന് പറയാം. കൺസിഡർ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ ഒ പി ടി ആണ് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എന്ത് പറയാൻ പറ്റും? ഒ ടി സ്ക്വയർ സമം ഒ പി സ്ക്വയർ പ്ലസ് പി ടി സ്ക്വയർ. പൈതഗോറസ് തിയറം അനുസരിച്ച് നമുക്ക് ഇങ്ങനെ പറയാം. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇതിന്റെ എല്ലാത്തിനും വാല്യൂസ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ പി ടി സമം 12 സെന്റിമീറ്റർ ആയിട്ട് മാറും. പോസിറ്റീവ് റൂട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഇവിടെ എടുക്കുന്നുള്ളൂ. ഓക്കെ, സോ ടേക്കിംഗ് പോസിറ്റീവ് സ്ക്വയർ റൂട്ട് ആസ് ലെങ്ത് കനോട്ട് ബി നെഗറ്റീവ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഫിഗർ അനുസരിച്ചിട്ട് നമുക്ക് എ പി സമം എ ഇ സമം തൽക്കാലം അത് എക്സ് എന്ന പേരിൽ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്യാം. സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എ ടി സമം പി ടി മൈനസ് എ പി, ദാറ്റ് ഈസ് 12 മൈനസ് എക്സ് സെന്റിമീറ്റർ ആണെന്ന് പറയാം.
And AB is the AB in the tangent to the circle at point E, and OE is a radius. OE perpendicular to AB in the mark. Okay, AB in the mark. Angle OEA is equal to 90 degree. Angle AET is equal to 90 degree in the variant. Because OT is a straight line. OT in the variant the figure no straight line and angle OEA plus angle AET samam etraverum 180 degree. So consider another right angle triangle AET and in the other 80 square is equal to AE square plus ET square. Pythagoras theorem and Sir Jidam Gadanganapara. Pandrande minus x whole square is equal to x square plus Padimune minus anj whole square and the pair. Namgandhi jambitum, mark jambitum. Simplify jia, isn't simplify jay the very more. X samam 10 by 3 centimeter ennu vittu idu a minus b whole square aanu idu a minus b whole square aanu appo a square minus b square plus 2ab a square minus b square plus 2ab ubayogichu kondu idu kittu appo x ennu parnal endanu namukku arayam adu ae aanu nu njan avu parnittundayirunnu that's also is equal to be aanu ennulladum namukku arayam serilla appo ae equal to 10 by 3 kitti idenniyana b equal to 10 by 3 And AB samam namukku endu parayan pattum AE plus BE. Appo AE ennu parayanengil 10 by 3 aanu BE ennu parayanengilum 10 by 3 aanu. So answer 20 divided by 3 centimeter aanu valare easy aayittu thanne namukku endu cheyan pattum parayanayittu sadhi. Previous parikshayil chodicha oru question aayathu kondaanu ee ithrayum detail aayittu nammal adu ivide explain cheyittullathu. Appo cheythu padikkya. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്ക് മാറ്റാം.